ഹലോ ഡിയർ പാരന്റ്സ്, അപെക്സ് ഹെൽത്ത് കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ട ചില വിഷമങ്ങൾ അതൊന്നും നിങ്ങളെ ശ്രദ്ധപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളൊരു പുതിയ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും 10,000-15,000 kilometers, 20,000 kilometers, 50,000, 100,000 kilometers, അതിനിടയിൽ ഒരു 6 മാസത്തിലും 1 വർഷത്തിലേക്ക് നമ്മൾ വണ്ടി സർവീസിന് കൊണ്ടുപോകാറുണ്ട്. പക്ഷെ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് എത്ര വട്ടം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാറുണ്ട്? ഈ കുഞ്ഞിൻ്റെ കൃത്യമായിട്ടുള്ള വളർച്ച നടക്കുന്നുണ്ടോ? ഈ കുഞ്ഞിന് കൃത്യമായിട്ടുള്ള തൂക്കം വയ്ക്കുന്നുണ്ടോ? നമുക്ക് എന്താ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം വരെ നല്ല രീതിയിൽ മുലയൂട്ടി പോയിക്കൊണ്ടിരുന്ന കുഞ്ഞിന്, അല്ലെങ്കിൽ 6 മാസം വരെ കൃത്യമായിട്ട് ഫോളോപ്പിന് വന്ന കുട്ടികൾ, കാരണം നമുക്ക് 1.5 മാസം, 2.5 മാസം, 1.5 മാസം, 3.5 മാസം ഉള്ള 3 കുത്തിവയ്പ്പുകളുണ്ട് ചെറിയ. പക്ഷേ ഈ സമയത്തെങ്കിലും നമ്മൾ ഡോക്ടറെ അടുത്ത് വരുന്നത് തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണ്. കച്ചിച്ച് തൂക്കത്തിൻ്റെ കാര്യത്തിലെങ്കിലും നമുക്ക് ശ്രദ്ധ പറയാം, നമുക്ക് വെയിറ്റ് വെക്കുന്നില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ട് ഓക്കെ ആണ് എന്നൊക്കെ നമുക്ക്. ഇപ്പൊ അധികം പേരും വാക്സിനേഷൻ 1.5 മാസം, 2.5 മാസം, 3.5 മാസം ഗവൺമെന്റ് ആണ് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് അവിടെ ചെല്ലുമ്പോഴും നഴ്സ് പറയും കുഞ്ഞിനെ വെയിറ്റ് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെയിറ്റ് ഇല്ല, വെയിറ്റ് ഓക്കെ ആണ്. ഒരു ചാർട്ട് അവർ നമ്മുടെ കയ്യിലുണ്ട് ജനിക്കുമ്പോൾ തരുന്നത്. ഈ ചാർട്ടിൽ നിർബന്ധമായിട്ട് നമ്മൾ അതിൽ രേഖപ്പെടുത്തണം ആ ഒരു ഗ്രാഫിൽ കുഞ്ഞിന്റെ വളർച്ച. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിൽ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഗ്രാഫ് ഉണ്ട്. ആൺകുട്ടികൾക്കാണെങ്കിൽ നമ്മളൊരു ബ്ലൂ കളറും പെൺകുട്ടികൾക്ക് പിങ്ക് കളറും ഈ ഗ്രാഫ് നമ്മൾ കുഞ്ഞുങ്ങളുടെ വളർച്ച, കുഞ്ഞുങ്ങളുടെ നീളം, കുഞ്ഞുങ്ങളുടെ തലയുടെ വലിപ്പം, കുഞ്ഞുങ്ങളുടെ തൂക്കം, ഈ ഗ്രാഫിൻ്റെ അകത്ത് നിന്ന് പോകുന്നു എന്നുള്ളതാണ്. ഈ ലെവൽ വെച്ച് പോകണം, ഗ്രോത്ത് പോസിറ്റീവായിട്ട് പോകണം എന്നുള്ളതാണ്, റോഡ് ടു ഹെൽത്ത്. ഈ ഗ്രാഫിന് റെഡ് കളറിന് താഴെ പോവുകയാണെങ്കിൽ വെയിറ്റിൽ വളർച്ചക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ സ്റ്റഡി ആയിട്ട് പൊക്കൊണ്ടിരുന്ന സമയത്ത് എവിടെയെങ്കിലും എത്തുമ്പോഴും ഒന്ന് വെയിറ്റ് താഴേക്ക് പോവുക ഗ്രാഫിൽ. ഇതുവരെ നമ്മൾ കൃത്യമായിട്ട് പ്ലോട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ കുഞ്ഞിൻ്റെ തലയുടെ വലിപ്പം നോക്കാനും ഇതിൻ്റെ കുഞ്ഞിൻ്റെ നീളം നോക്കാൻ നമ്മുടെ കയ്യിലുള്ള ഇൻഫൻറ്റോമീറ്ററും ഇതെല്ലാം നമ്മൾ ഈ നമ്മുടെ ക്ലിനിക്കുകളിലുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് അറ്റ്ലീസ്റ്റ് ചുരിയ പക്ഷം നമ്മൾ ഈ 6 മാസം വരെ മുലയൂട്ടുന്ന കുട്ടികളിൽ മിക്കവാറും ആരോഗ്യ പ്രശ്നങ്ങൾ പലപ്പോഴും കാണാറില്ല. ഒരു ആദ്യത്തെ ഒരു മാസം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും വെയിറ്റ് ഗെയിൻ ആവാതെ വരുന്ന ഒരു ഫസ്റ്റ് 1 മന്ത് ഉണ്ട്, ചിലപ്പോൾ മുലയൂട്ടിലെ പ്രശ്നം കൊണ്ട് മറ്റ് പല കാര്യങ്ങൾ കൊണ്ടും. പക്ഷെ ആ സമയത്ത് നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യണം തീർച്ചയായിട്ടും. ആ സമയത്ത് വെയിറ്റ് ഗെയിൻ കുറവാണെങ്കിൽ നമുക്കത് ഇൻ്റർഫിയർ ചെയ്യാം, അപ്പം തന്നെ നമുക്കത് കറക്റ്റ് ചെയ്ത് പോകാം. അതിനുശേഷം മിക്ക കുട്ടികൾക്കും വെയിറ്റിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല 6 മാസം വരെ, നല്ല മുലകൂട്ടുന്നത് കൊണ്ട്. പക്ഷേ ഈ 6 മാസം കഴിഞ്ഞ് മുലയൂട്ടിൽ നമ്മൾ ഭക്ഷണത്തിൽ കൂടി ഓവർലാപ്പ് ചേഞ്ച് വരുമ്പോഴേ അവിടുന്ന് അങ്ങോട്ട് 1 വയസ്സാകുമ്പോഴേക്കും മിക്ക കുട്ടികളും വളർച്ചയിലും അല്ലെങ്കിൽ അവരുടെ വെയിറ്റിൻ്റെ കാര്യത്തിലും നീളത്തിൻ്റെ കാര്യത്തിലും വളരെ താഴേക്ക് പോകുന്നുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് ജനിച്ച തൂക്കത്തിൻ്റെ 3 ഇരട്ടി വെയിറ്റ് 1 വയസ്സാകുമ്പോൾ ഉണ്ടാവണം നമ്മൾ ഇപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഈ 3 ഇരട്ടി തൂക്കം 1 വർഷം വയസ്സാകുമ്പോഴേക്കും പല കുട്ടികളും നമ്മൾ കാണാറില്ല, വളരെ വളരെ പിന്നോട്ടാണ്. 6 മാസം ഇരട്ടി വെയിറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കുഞ്ഞിന്റെ വെയിറ്റ് നമ്മൾ ഇപ്പൊ നോക്കുമ്പോഴേ 1 വയസ്സാകുമ്പോഴേ ഈ 6 മാസത്തിന്റെ 6,800 ഉണ്ടായ കുട്ടിയുടെ വെയിറ്റ് 7,400. ഞാൻ ഇന്ന് ഉണ്ടായ ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ മോശം കുട്ടികൾ വന്നിരുന്നു വെയിറ്റ് വെക്കാതെ, പക്ഷെ ഇന്ന് ഇത്രയും മോശമായ ഒരു കുഞ്ഞ് വന്നപ്പോഴേ എനിക്ക് തീർച്ചയായിട്ടും അർജന്റായിട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ തോന്നി. കാരണം പലരും ലോക്ക്ഡൌൺ കാരണമാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരാത്തത് എന്നുള്ളൊരു ഇതാണ് അവർ പറയുന്നത്, എക്സ്ക്യൂസ് പറയുന്നത്. പക്ഷെ ആരോടാണ് ഈ എക്സ്ക്യൂസ് പറയുന്നത്? നമ്മുടെ കുഞ്ഞിനുള്ള കാര്യമല്ലേ അത്? കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണത്. കാരണം തലച്ചോറ് ഈ പറഞ്ഞ പോലെ 35 സെന്റിമീറ്റർ 45 സെന്റിമീറ്റർ ആകുന്ന 10 സെന്റിമീറ്റർ വളരുന്ന ഒരു സമയം വേറെ ഇല്ല. 1 വയസ്സാകുമ്പോഴും 2 വയസ്സിൽ ചെറിയൊരു 3 സെന്റിമീറ്റർ വളർച്ചയും 3, 4, 5 വയസ്സാകുമ്പോഴേക്കും തലച്ചോറിന്റെ വളർച്ച കംപ്ലീറ്റ് ആവുകയാണ്, തലയുടെ വലിച്ച വളർച്ച. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഫൗണ്ടേഷൻ ഫസ്റ്റ് ഇയറിലാണ്. നമ്മൾ WHO റെക്കമെൻഡ് ചെയ്തത് കുഞ്ഞുങ്ങളുടെ വെയിറ്റ് സാധാരണ രീതിയിൽ വളർച്ച, അവരിരിക്കുന്നത്, കമന്ന് വീഴുന്നത്, നടന്നു കൊടുക്കുന്നത് എല്ലാം ഒരു ഡോക്ടറെ കൊണ്ട് കൺസൾട്ട് ചെയ്യിച്ച് എവറി 3 മന്ത്സ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം, നമ്മുടെ ഈ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യണം. ഇതെല്ലാം കൃത്യമായിട്ട് സമയാസമയം നടക്കുന്നുണ്ടോ എന്നുള്ളത് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും പല രക്ഷിതാക്കളും കുഞ്ഞുങ്ങളെ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത് 1 വയസ്സ് ആകുമ്പോഴാണ് വരുന്നത് പറയുന്നത് കുഞ്ഞ് ഇതുവരെ കമന്ന് വീണിട്ടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ 1.5 വയസ്സിലെ ഒരു കുഞ്ഞിനെ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു ഇതുവരെ ഒറ്റടി വെച്ചിട്ടില്ല എന്നുള്ളത്. ശരി, നമ്മൾ 1.5 വയസ്സ് വരെ നമുക്ക് സമയം കൊടുക്കാം, പക്ഷേ ഈ കുഞ്ഞ് കമരാതിരിക്കുക, കുഞ്ഞ് നടക്കാതിരിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോകണമെങ്കിൽ ഇത് കഴുത്തുറക്കാതിരിക്കുക, പല കാരണം കൊണ്ടും ഇത് ഡിലേ വരാം. അപ്പോൾ അതെല്ലാം നമ്മൾ കൃത്യസമയത്ത് തന്നെ ഡോക്ടറെ ശ്രദ്ധപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റും. എത്ര നേരത്തെ കറക്റ്റ് ചെയ്യുന്നു? കാരണം തലച്ചോറ് വളർന്നതിന് ഒരു സമയമുണ്ട്, അത് 3 വയസ്സാകുമ്പോഴേക്കും കംപ്ലീറ്റ് ആവുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ വളർച്ച നടക്കുന്ന ആദ്യത്തെ ഒരു വർഷമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻ്റർവെൻഷൻ നടത്തുകയാണെങ്കിൽ, ഇതുപോലെ ഡിലേ വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കുഞ്ഞിന് എത്രയും നേരത്തെ നമുക്ക് മിനിമം ഡിലേസിലേക്ക് നമുക്ക് ഡിലേയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും കുഞ്ഞിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും പ്രധാനമായിട്ടും ഡയറ്റ് എപ്പോഴും നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആണ് അന്നജമാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് മാറ്റി ആ കാർബോഹൈഡ്രേറ്റിനൊപ്പം തന്നെ പ്രോട്ടീൻ റിച്ച് ഡയറ്റ് നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ വളർച്ചയുടെ ഈ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കണം.
അപ്പൊ എത്രയും നേരത്തെ നമുക്ക് എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യണം, എപ്പോ എത്ര സമയത്ത് നമുക്ക് മീറ്റ് സ്റ്റാർട്ട് ചെയ്യണം, എപ്പോഴാണ് നമുക്ക് മറ്റേ ഫിഷ് നോൺ വെജിറ്റേറിയൻ ഫുഡ് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇപ്പൊ നമുക്ക് ഒരു വയസ്സാവേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ സി 8th മന്തില് നമുക്ക് ഫിഷ് കൊടുത്തു തുടങ്ങാം, 9th മന്തില് നമുക്ക് മീറ്റ് കൊടുത്തു തുടങ്ങാം, അതൊരു 10th മന്തില് നമുക്ക് എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു വയസ്സാകുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന എല്ലാ ഭക്ഷണം കുഞ്ഞ് കൃത്യമായിട്ട് കഴിച്ച് പരിചയപ്പെട്ടിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഈ വളർച്ച ഓരോ ഘട്ടങ്ങളും ഈ വെയിറ്റ് വെക്കുന്ന പോലെ നമ്മളിപ്പോൾ ഈ വണ്ടിയെല്ലാം സർവീസ് ചെയ്യാൻ കൊണ്ടുപോകുന്ന പോലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളെ ദയവ് ചെയ്ത് ഒരു 3 മന്ത്സ് കൂടുമ്പോൾ ഡോക്ടർ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഈ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യണം. ചുരുങ്ങിയപക്ഷം വീട്ടിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള ആശ വർക്കർമാരെ കൊണ്ടും അംഗനവാടിയിൽ പോയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യുക. അവിടെ നമ്മുടെ ഈ ഗ്രാഫ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഗ്രാഫ് ഉണ്ടോ അതിൽ കൃത്യമായിട്ട് പ്ലോട്ട് ചെയ്യുക, കുഞ്ഞ് കൃത്യമായിട്ട് വളരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ റെഗുലറായിട്ട് ചെക്ക് ചെയ്യുക. ആദ്യത്തെ ഒരു വർഷം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദയവ് ചെയ്ത് ഇത് ശ്രദ്ധിക്കണം. ഇറ്റ്സ് എ റിക്വസ്റ്റ്. താങ്ക് യു.